ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ കുട്ടി രാത്രി ഉറങ്ങുന്ന സമയത്ത് വായ പൊളിച്ച് കിടക്കുകയും അതുപോലെ നല്ല ശബ്ദത്തിൽ കൂർക്കം വലിക്കുകയും ചെയ്യുന്നുണ്ടോ? ഇതിന് പ്രധാന കാരണം പല പാരന്റ്സിനും അറിയില്ല. ഇതിന് പ്രധാന കാരണം അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കമാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ അഡിനോയിഡ് ഗ്രന്ഥി വീർത്ത് കഴിഞ്ഞാൽ ഇത്തരം ലക്ഷണങ്ങൾ നമുക്ക് കാണപ്പെടുന്നു. പ്രധാനപ്പെട്ട ലക്ഷണം താഴെ പറയുന്നവയാണ്: ശബ്ദത്തിൽ കൂർക്കം വലിക്കുക, വായ പൊളിച്ച് കിടക്കുക, അടിക്കടിയുള്ള കഫക്കെട്ടും ജലദോഷവും വരിക, മൂക്കടപ്പ് വിട്ടുമാറാത്ത മൂക്കടപ്പ് അനുഭവപ്പെടുക, ക്ലാസ്സിലാണെങ്കിൽ കുട്ടിക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ അത് മടിച്ചു നിൽക്കരുത്. പല പാരന്റ്സും പറയുന്നതിന് സർജറി മാത്രമാണോ ഓപ്ഷൻ ചോദിക്കാറുണ്ട്. ഒരിക്കലും സർജറി മാത്രമല്ല ഓപ്ഷൻ. ഏർലി സ്റ്റേജിൽ ഇത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സർജറിയിലേക്ക് പോവാതെ നമുക്ക് പൂർണ്ണമായും ആശ്വാസം നൽകാൻ കഴിയുന്ന കണ്ടീഷനാണ് ഹോമിയോപ്പതി മരുന്നിലൂടെയും ലൈഫ് സ്റ്റൈൽ കറക്ഷനിലൂടെയും പ്രതിരോധം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള തെറാപ്പികളിലൂടെയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ഇതിനെ ആശ്വാസം നൽകാൻ കഴിയുന്ന ഒരു കണ്ടീഷനാണിത്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണോ നിങ്ങളുടെ കുട്ടിയെങ്കിൽ കമന്റ് ബോക്സിൽ അഡിനോയിഡ് എന്ന് ടൈപ്പ് ചെയ്യുക. താങ്ക്